ഗുഡ് ഈവനിങ് ഫ്രണ്ട്സ്, വെൽക്കം ടു ജാസ് കിച്ചൻ. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ഷവർമയാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. അതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 750 ഗ്രാം മൈദയാണ്. നേരിയ ചുടുവെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പിട്ട് 1 സ്പൂൺ പഞ്ചസാരയും 1 സ്പൂൺ ഈസ്റ്റും ചേർത്ത് നല്ലവണ്ണം കുഴക്കുക. അതേമാതിരി നമുക്കതിന് പാല് വേണം, ചുടുപാൽ വേണമെങ്കിൽ ഈ ചുടുവെള്ളത്തിന് പകരം അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് ഏകദേശം ഒരു 10 ഷവർമക്കുള്ള മാവ് ഉണ്ട്. പിന്നെ ഇത് നമ്മളെ വീട്ടിൽ അംഗസംഖ്യ കൂടുതലായിട്ടാണ് കേട്ടോ. നമുക്ക് അതിനനുസരിച്ച് കുറക്കണമെങ്കിൽ മാവ് കുറക്കാം. അതിനെ നമുക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിലേക്ക് നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പും കൂടെ ഇട്ടുകൊണ്ട് മാഗ്നേറ്റ് ചെയ്തിട്ട് ഒരു 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അടുത്തത് നമുക്ക് മയോണീസ് തയ്യാറാക്കാം. അത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നത്. അതിന് 2 കോഴിമുട്ടയുടെ വെള്ളയും 1 കോഴിമുട്ട മൊത്തത്തിലിട്ടിട്ട് അത് നമുക്ക് മയോണീസ് ആക്കി വീട്ടിൽ നമുക്ക് തയ്യാറാക്കാം. ഒരു ചെറുനാരങ്ങയുടെ 1/2 പോർഷൻ എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. അതിലേക്ക് കുറേശ്ശെ ആയിട്ട് സൺഫ്ലവറും ഒരു 4 വെളുത്തുള്ളി അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ലേശം ഉപ്പും. മിക്സി ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒരു 3 മിനിറ്റ് പൾസാക്കി അടിക്കാം. ഈ ബാറ്റർ നമുക്ക് തിക്നെസ് കൂടാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ലേശമായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ഇത് റെഡി ആയിനോ എന്ന് നോക്കാം. ഒരു സ്പൂണ് വെച്ചിട്ട് നമുക്ക് എന്തായി എന്ന് നോക്കാം. ഈ തിക്നെസ് മതിയെങ്കിൽ ഇത് ഓക്കെ. ലേശം സൺഫ്ലവറും കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് അത് കട്ടിയാക്കാം. നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം തിരിച്ചും മറിച്ചും നമുക്ക് അത് നല്ല ഫ്രൈ ആക്കി എടുക്കണം. നല്ല ഫ്രൈ ആയി കിട്ടണം, എന്നാലും അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടും. ഓക്കെ, ഇപ്പോൾ റെഡി ആക്കിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് അത് നിർത്താം. ഇതിനെ നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്യാണ്. ഒരു ക്യാപ്സിക്കം എടുത്ത് ചെറുതായി കട്ട് ചെയ്യുക. ഫ്രൈ ചെയ്ത് കട്ട് ചെയ്ത ചിക്കൻ പീസസും, കേബേജ്, ഒരു കുക്കുംബർ, ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്, അല്പം മല്ലിയില, ഒരു സവാള എന്നിവ എടുത്ത് വെക്കുക. ഇനി നമുക്ക് നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് എന്തായെന്ന് നോക്കാം. 1 മണിക്കൂറാണ് വെച്ചത്. നല്ല കുഴഞ്ഞിട്ടുണ്ട്, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നും ബോൾസ് ആക്കിയിട്ട് വെക്കാം. ബോൾസ് ആക്കി ഓരോന്നും ഒരു 9-10 ലെവലിൽ വരും. അത് ഓരോന്നും ആക്കിയിട്ട് വെക്കാം. ഇനി അതിലോരോന്നും എടുത്ത് കനത്തിൽ പരത്തി നമുക്ക് പരത്തണം. ലേശം പൊടിയിട്ട് വേണം പരത്താൻ, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലവണ്ണം പൊടിയിട്ടതിന് ശേഷം നമുക്കത് പരത്തിയിട്ട് വേഗം തിരിച്ചും മറിച്ചും നമുക്ക് വേഗം ചുട്ടെടുക്കാവുന്നതാണ്. അത് വേഗം ചെയ്യണം. തിരിച്ചും മറിച്ചും വേഗം ചെയ്യണമെങ്കിൽ അത് പൊടിയുള്ളതും കരിയാൻ സാധ്യതയുണ്ട്. ഓരോന്നും നമുക്ക് വേഗമായിട്ട് തീ കുറച്ച് വേണം ചെയ്യാൻ. അങ്ങനെ പൊടി മുകളിലൊക്കെ ഇട്ടിട്ട് വെച്ചതാണ്. ഫില്ലിങ്ങിന് വേണ്ടി എടുത്തു വെച്ച പച്ചക്കറികൾ ഓരോന്നായിട്ട് നമുക്കൊരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് കുരുമുളക് പൊടി, വിനെഗർ, ഉപ്പ് എന്നിവ ചേർക്കാം. അതിനുശേഷം നമുക്കൊരു കുബൂസ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് അല്പം ടൊമാറ്റോ സോസ് നേരെ പരത്തി വെക്കാം. ഒരു 1.5 സ്പൂൺ 2 സ്പൂണോളം തേച്ച് പിടിപ്പിക്കാം. നല്ലോണം എല്ലായിടത്തും ടച്ച് ആവണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരും. നല്ലോണം ടച്ച് ആയതിനു ശേഷം നമുക്ക് കുറച്ച് മയോണീസയും അതുപോലെ തന്നെ നമുക്ക് ആഡ് ചെയ്യാം. തേച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ
ഡ്രസ്സിങ് ഒന്ന് അതിന് മുകളിൽ ആഡ് ചെയ്യാം. അതിലേക്ക് 2-3 സ്പൂണായിട്ട് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ പരത്തി കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് ലേശം മയോണൈസും കൂടെ ഒഴിച്ച് കൊടുക്കാം. അത് ഓപ്ഷനാണ്, വേണ്ടെങ്കിൽ വേണ്ട, ഓപ്ഷനാണ്. എന്നിട്ടത് നമുക്ക് റോളാക്കിയിട്ട് വെക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഷവർമ്മ റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് വേഗത്തിൽ കിട്ടും. എന്നാൽ ശരി, ഓക്കെ.